ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ലക്ഷദ്വീപ് സന്ദർശനത്തിന് ശേഷം യഥാർത്ഥത്തിൽ ലക്ഷദ്വീപ് അക്ഷരാർത്ഥത്തിൽ മാറാൻ പോവുകയാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ. കാരണം അവിടെ ആ കടൽ തീരത്ത് ആ കസേരയിട്ട് ഒന്ന് ഇരുന്നതേയുള്ളൂ. അതിനു മുന്നേ എന്തെല്ലാം തരത്തിലുള്ള ചർച്ചകളാണ് സോഷ്യൽ മീഡിയയിലും അതുപോലെ തന്നെ മറ്റു രാജ്യങ്ങൾക്കിടയിലുമൊക്കെ ഉണ്ടായത്. മാൽദ്വീപിൻ്റെ ഭാഗത്തുനിന്ന് സംഭവിച്ച തെറ്റ് ഒന്നും ആലോചിക്കാതെ അവർ ഓരോന്ന് വിളിച്ചു പറഞ്ഞു എന്നതാണ്. അതിൽ തിരിച്ചടിയാകുന്നതും അവർക്ക് തന്നെയാണെന്നത് സംശയമില്ലാത്ത കാര്യം തന്നെയാണ്. അതാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതും. ഒറ്റക്കെട്ടായി എല്ലാവരും മോദിക്കൊപ്പം, ലക്ഷദ്വീപിനൊപ്പം എന്ന തരത്തിൽ തന്നെയാണ് ഇപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ലക്ഷദ്വീപ് സത്യം പറഞ്ഞ ഒരു വലിയ സംഭവമായി തന്നെ മാറാൻ പോകുന്നു. ഒരുപാട് പേര് അവിടെ ഒഴുകിയെത്താനായിട്ട്, അവിടെ ആ സ്ഥലം കാണാനായിട്ട്, അതൊരു ടൂറിസം കംപ്ലീറ്റ്ലി ഡെവലപ്പിംഗ് ആയിട്ടുള്ള സംഭവമായി മാറാനായിട്ട് പോവുകയാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ. ഇതിനെല്ലാം ഒറ്റക്കാരണം നരേന്ദ്രമോദി. നരേന്ദ്രമോദി തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ ആ ഒരു വീഡിയോ ലക്ഷദ്വീപിൽ ആ കടൽ തീരത്ത് നടന്നു വരുന്നതും അതുപോലെ തന്നെ അവിടെ ആ കസേരയിട്ട് ഇരിക്കുന്നതും ആ ലക്ഷദ്വീപിലെ സുന്ദരമായ കാഴ്ചകൾ ആ വീഡിയോയിലൂടെ കാണിച്ചു തന്നതും എല്ലാം തന്നെ ലക്ഷദ്വീപിൻ്റെ മുഖച്ഛായ തന്നെ മാറ്റുന്ന തരത്തിൽ എത്തിച്ചിരിക്കുകയാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ. ഇതൊക്കെ കാണുമ്പോഴത്തേക്കും പലർക്കും സഹിക്കാൻ പറ്റിയെന്ന് വരത്തില്ല. അങ്ങനെ സഹിക്കാൻ പറ്റാതായപ്പോഴത്തേക്കാണ് പലരും പല കാര്യങ്ങളും പല സ്ഥലത്ത് നിന്നുകൊണ്ട് വിളിച്ചു പറഞ്ഞത്. പക്ഷെ അതൊക്കെ അവർക്ക് തന്നെ വിനയായി മാറുകയും ആ പറഞ്ഞവരെ പുറത്താക്കുകയും ചെയ്തിരിക്കുന്നു. ആർക്കും ഇനി മാൽദ്വീപിലേക്ക് പോകണ്ട, ലക്ഷദ്വീപിലേക്ക് പോയാൽ മതി എന്നുള്ള മനസ്സ് വന്നിരിക്കുന്നു. അതാണ് മോദി മാജിക്. അത് പറയാതിരിക്കാൻ പറ്റാത്തൊരു കാര്യം തന്നെയാണ്. കാരണം ആ ഒരു ബ്രാൻഡ് എന്താണെന്നുള്ളത് ഇതിൽ നിന്ന് തന്നെ വ്യക്തമായിട്ടുള്ള കാര്യമാണ്. ഈ ഒരു പ്രശ്നത്തിന് ശേഷം പല പ്രമുഖരും രംഗത്ത് വന്നിട്ടുണ്ട്. അതായത് മാൽദ്വീപിനെ വേണ്ട, നമുക്ക് ലക്ഷദ്വീപ് മതി എന്നുള്ള തരത്തിൽ തന്നെ വീരേന്ദ്ര സേവാഗ് പറഞ്ഞ ഒരു കാര്യമുണ്ട്. അതായത് എല്ലാ വെല്ലുവിളികളെയും അവസരങ്ങളാക്കി മാറ്റാൻ ഇന്ത്യക്കറിയാമെന്നും അതുപോലെ തന്നെ മാലദ്വീപ് മന്ത്രിമാർ നമ്മുടെ രാജ്യത്തിനും നമ്മുടെ പ്രധാനമന്ത്രിക്കും നേരെ നടത്തിയ ഈ കുത്തൽ വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്ന വിധത്തിൽ നമ്മുടെ സമ്പദ് വ്യവസ്ഥയെ ഉത്തേജിപ്പിക്കാനും വിനോദസഞ്ചാര മേഖലയിൽ ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ സൃഷ്ടിക്കുന്നതിനുമുള്ള മഹത്തായ അവസരമാണ്. ഇത് വളരെ പ്രസക്തവും നമ്മുടെ നാടിൻ്റെ ശരിയായ മനോഭാവവുമാണ് എന്നാണ് സേവാഗിൻ്റെ ആ ഒരു പോസ്റ്റ് എന്ന് പറയുന്നത്. അമിതാഭ് ബച്ചൻ പറഞ്ഞ കാര്യമുണ്ട്. അതായത് ഞാൻ ലക്ഷദ്വീപിലും ആൻഡമാനിലും പോയിട്ടുണ്ട്. അതിശയിപ്പിക്കുന്ന മനോഹരമായ ലൊക്കേഷനുകൾ, അതിമനോഹരമായ കടൽ തീരങ്ങളും വെള്ളത്തിനടിയിലുള്ള അനുഭവവും അവിശ്വസനീയമെന്നേ പറയാൻ പറ്റൂ. ഇത് ശരിക്കും വിവാദമായതോടുകൂടി മാലദ്വീപിനെതിരെ ബഹിഷ്കരണാഹ്വാനവുമായി ബോളിവുഡ് താരങ്ങളടക്കം നിരവധി പേരാണ് രംഗത്തെത്തിയത്. നടന്മാരായിട്ടുള്ള അക്ഷയ് കുമാർ, സൽമാൻ ഖാൻ, വരുൺ ധവാൻ, ശ്രദ്ധാ കപൂർ, മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് താരങ്ങളായ സച്ചിൻ, വെങ്കടേഷ് പ്രസാദ് തുടങ്ങിയവർ രംഗത്തെത്തിയിരുന്നു. അവധി ആഘോഷത്തിന് മാലദ്വീപിനു പകരം ഇന്ത്യൻ ദ്വീപുകൾ തിരഞ്ഞെടുക്കൂ എന്നായിരുന്നു ഇവർ ആഹ്വാനം ചെയ്തത്. ശരിക്കും പറഞ്ഞാൽ ലക്ഷദ്വീപ് സന്ദർശനത്തിന് പിന്നാലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സ്നോർക്കലിങ്ങിൻ്റേതടക്കമുള്ള ചിത്രങ്ങളും വീഡിയോകളും സമൂഹ മാധ്യമങ്ങളിൽ വൈറലായത് ശരിക്കും പറഞ്ഞാൽ മാലദ്വീപിന് ബദലായി മറ്റൊരു വിനോദസഞ്ചാര കേന്ദ്രമാണ് ലക്ഷദ്വീപ് എന്ന തരത്തിലുള്ള സോഷ്യൽ മീഡിയ ചർച്ചകളും വ്യാപകമായിരുന്നു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നരേന്ദ്രമോദി ഇട്ട ആ ഒരു വീഡിയോ എത്രത്തോളം വൈറലായി, അല്ലെങ്കിൽ ആ ഒരു തരത്തിൽ അത് എത്രത്തോളം വ്യാപിച്ചിരിക്കുന്നു, അതിൻ്റെ ആ ഒരു എഫക്റ്റ് എത്രത്തോളമാണ് എന്നത് മനസ്സിലാക്കുന്ന ഒരു സിറ്റുവേഷൻ തന്നെയാണിത്. ഇതാണ് നരേന്ദ്രമോദി. നമ്മളായിട്ട് ആരെയും ചൊറിയാൻ പോകത്തില്ല, പക്ഷേ നമ്മളെ കയറി ചൊറിയാൻ വന്നു കഴിഞ്ഞാൽ തിരിച്ച് മാന്തും എന്നുള്ള ആ ഒരു ഡയലോഗാണ് ഇവിടെ ഇപ്പോൾ പറയാനുള്ളത്. നമ്മുടെ രാജ്യം അത് നമുക്ക് വലുത് തന്നെയാണ്. നമ്മുടെ പ്രധാനമന്ത്രി ആയാലും നമ്മുടെ രാജ്യത്തിലെ ഓരോ സ്ഥലങ്ങളായാലും നമുക്ക് പ്രിയപ്പെട്ടത് തന്നെയാണ്. അപ്പോൾ അതിനെതിരെ മറ്റൊരു സ്ഥലത്തെ ആൾക്കാർ അതിനെ കുറ്റം പറഞ്ഞുകൊണ്ടോ കുറ്റപ്പെടുത്തിക്കൊണ്ടോ വന്നു കഴിഞ്ഞാൽ അത് കണ്ടു നിൽക്കാനായിട്ട് ഒരിക്കലും ആവത്തില്ല. തിരിച്ച് നല്ല മറുപടി കിട്ടുകയും ചെയ്യും. ആ മറുപടി കിട്ടുകയും അവർക്ക് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ തിരിച്ചടി അവർ നേരിടാനും തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും ലക്ഷദ്വീപ് ഇപ്പോൾ ഒരുപാട് പേരിലേക്ക് എത്തുകയാണ്. അതുപോലെ തന്നെ അത് വലിയ ഒരു ടൂറിസ്റ്റ് പ്ലേസായിട്ട് മാറാനായിട്ടുള്ള സാധ്യതകൾ തന്നെയാണ് ഇപ്പോൾ നിലവിൽ കാണുന്നത്. ഒരുപാട് പേര് ലക്ഷദ്വീപ് ഗൂഗിളിൽ തന്നെ സെർച്ച് ചെയ്ത് ആ ഒരു തരത്തിൽ എന്താണ് അവിടുത്തെ പ്രത്യേകത എന്നെല്ലാം അറിയാനായിട്ടുള്ള ഒരു
ഇത് കാണിക്കുന്നുണ്ട് ഇപ്പോൾ. അതുമാത്രമല്ല, അവിടോട്ട് പോകാനും ഒരുപാട് പേര് ഇപ്പോൾ ഇൻട്രസ്റ്റ് കാണിക്കുന്നുണ്ട്. മറ്റു രാജ്യക്കാരെ പോലെ തന്നെ നമുക്കും നമ്മുടേതായിട്ടുള്ള മനോഹരമായ സ്ഥലങ്ങൾ ഒരുപാടുണ്ട്. അതിലൊന്ന് തന്നെയാണ് ലക്ഷദ്വീപ്. അപ്പോൾ ഇതൊക്കെ കാണാനായിട്ട്, അല്ലെങ്കിൽ ഇതൊക്കെ അറിയാനായിട്ട്, അല്ലെങ്കിൽ ഇതൊക്കെ ഒരുപാട് പേരിൽ എത്തിപ്പെടട്ടെ, അതുപോലെ തന്നെ ഒരുപാട് പേര് അതൊക്കെ കാണാനായിട്ടും തിരിച്ചറിയാനായിട്ടും ശ്രമിക്കട്ടെ.